നിഹ എന്താ പറയാ, നമ്മളിവിടെ ഈ പോത്തുകല്ല് ഭാഗത്ത് നമ്മളൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും പോത്തുകല്ല് എങ്ങനെയാന്നുള്ളത് നമുക്കൊക്കെ പരിചയമായത് ഉരുൾപൊട്ടല് നടന്ന സമയത്ത് നമ്മളെ മറ്റേ വയനാട് ചൂരൽമലയിലും അല്ലെ ഈ ഭാഗത്തും അല്ലേ. അപ്പൊ നമ്മളിന്നലെ കണ്ടു വരുന്ന വഴിക്ക് ഒരു പാലത്തിന്റെ അവിടെ നിന്നൊക്കെ അവള് പറഞ്ഞപ്പോ ആ ഭാഗത്തൊക്കെ മൃതദേഹങ്ങൾ ഒരുപാട് ഒലിച്ചു വന്ന ആ ഒരു സ്ഥലമൊക്കെ കണ്ട്. അപ്പൊ ആ സമയത്ത് വളരെ സജീവമായിട്ട്, അന്ന് നിഹ എത്രയിലായിരുന്നു? പ്ലസ് ടുവില് പഠിക്കുന്ന സമയത്ത് അവിടെ മൃതദേഹങ്ങള് വൃത്തിയാക്കാനും കുളിപ്പിക്കാനും ഒക്കെ മോർച്ചറിയിൽ വളരെ ധൈര്യപൂർവ്വം നിന്ന ആളാണ് നമ്മളെ നിഹ. മിടിക്കുകയാണ് അല്ലെ ആളെ. എന്താ എന്നൊക്കെ ഞാൻ ഓർമ്മിക്കുന്നില്ല ഇന്നത്തെ നല്ലൊരു ദിവസമായിട്ട്. എന്നാലും എങ്ങനെ ധൈര്യം വന്ന്? അത് അങ്ങനെയാണ് വന്നില്ല. ഏതായാലും മാഷാ അല്ലാ നല്ല കാര്യമാണ് കേട്ടോ. എന്താണ് കല്യാണത്തിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? മേക്കപ്പ് പറയുകയാണെങ്കിൽ അല്ല, മേക്കപ്പിന്റെ അവിടെ നിൽക്കട്ടെ. ആള് എത്രാം ക്ലാസ് മുതലാണ് പ്രണയിക്കാൻ തുടങ്ങി?